ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ബെഡ്റൂമിലെ പുതിയ ടാങ്ക്. ആക്ച്വലി ഇത് പുതിയതല്ല, നമ്മളൊരു അക്വേറിയം ഷോപ്പ് ക്ലോസ് ചെയ്തെടുത്തു നിന്ന് പഴയ ടാങ്ക് നമ്മൾ റീസ്റ്റോർ ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു റീസ്റ്റോറേഷൻ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇപ്പോൾ നമ്മൾ അതിൻ്റെ സിലിക്കോണെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയാണ്, അതായത് പഴയ സിലിക്കോണെല്ലാം. അപ്പോൾ അത്യാവശ്യം നല്ല മൂർച്ചയുള്ള ഒരു നൈഫ് വെച്ചിട്ട് വേണം നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുക്കാൻ. അത് കട്ട് ചെയ്ത ശേഷം നമുക്ക് ബ്രേസിങ് ഒട്ടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ടാങ്ക് സ്ട്രോങ് ആയിട്ട് എടുക്കാൻ പറ്റൂ. അക്വേറിയം ഷോക്കിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന 5mm ഗ്ലാസ്സാണ്. അത്യാവശ്യം 3 ഫീറ്റ് വരുമ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി വെള്ളം ഇതിൽ കൊള്ളുന്നതാണ്. അപ്പം അവർ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് അവിടെ യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ആ സെപ്പറേഷൻ മാറ്റുമ്പോൾ നമ്മൾ ബ്രേസിങ് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ടാങ്ക് ചിലപ്പോൾ ലീക്ക് വരും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അക്വേറിയം ഷോപ്പുകളിൽ എപ്പോഴും ഫുള്ള് വെള്ളം നിറയ്ക്കില്ല ടാങ്ക് കംപ്ലീറ്റ്. നമ്മൾ അതുകൊണ്ട് ബ്രേസിങ് മസ്റ്റായിട്ടും കൊടുത്തിരിക്കണം. കാര്യം നമ്മൾ ഫുള്ള് വെള്ളം നിറയ്ക്കുന്നതാണ് വീടുകളിൽ വെക്കുന്ന അക്വേറിയങ്ങളിൽ. ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കോർണർ നമ്മൾ ഒരുപാട് ഗ്ലാസ്സിനടിയിലേക്ക് ബ്ലേഡ് കയറി പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പഴയ സിലിക്കോൺ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ബ്രേസിങ് ഒട്ടിച്ചെടുക്കാം. ഇത് നമ്മുടെ ചേട്ടൻ്റെ മോളാണ്. ആള് നമുക്ക് ലൈറ്റ് എടുത്തുകൊണ്ട് വരാൻ പറയുന്ന സമയത്ത് ലൈറ്റ് എടുത്തുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ കൂടുതലും നമ്മുടെ അക്വേറിയത്തിൻ്റെ വർക്കിംഗ് പണികളെല്ലാം നടക്കുന്നത് രാത്രിയിലാണ്. പകൽ സമയത്ത് സമയം കിട്ടാറില്ല. നമ്മളൊരു പുതിയ ടാങ്ക് ഇതുപോലൊരു 1 ഫീറ്റ് ടാങ്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്ത് സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു എമൗണ്ട് വരും. അപ്പോൾ അതിനേക്കാട്ടിൽ കുറച്ചുകൂടെ ചിലവ് കുറവായിരിക്കും നമ്മൾ സെക്കൻഡ് ഹാൻഡ് ടാങ്ക് നമ്മൾ മേടിച്ച് ഇതുപോലെ സെറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബ്രേസിങ് സിലിക്കോൺ തേച്ചിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ബോട്ടം ഗ്ലാസ്സിലാണ് ഇത് ഫിക്സ് ചെയ്യുന്നത്. ബോട്ടം ഗ്ലാസ് ഫ്രണ്ടിലേക്ക് ചേർന്നിട്ടാണ് നമ്മളിപ്പോൾ ഇത് ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോ ഗ്ലാസ്സായിട്ട് ചെറിയ പീസ് ഒരു 3-4mm ഗ്ലാസ്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതൊരു 3 സെൻറ്റിമീറ്റർ വിഡ്ത്തിൽ ഒരു ടാങ്കിൻ്റെ ലെങ്ത്ത് ഒരു 3 ഫീറ്റ് ലെങ്ത്തിൽ നമ്മൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഓരോ ചെറിയ പീസായിട്ട് തന്നെ നമ്മൾ തന്നെ കട്ട് ചെയ്തെടുക്കുന്നതാണ്. അത് നമ്മളൊരു ഇവിടെ അടുത്ത് ഗ്ലാസ് കടകളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർ കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റ് പീസുകൾ ഇഷ്ടംപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ആ പീസ് നമ്മളെ കൈ ഒന്നും മുറിയാതെ സൂക്ഷിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇതുപോലെ ചെറിയ പീസാക്കി നമുക്ക് ഇതിന് യൂസ് ചെയ്യാവുന്നതാണ്. അതിന് വലിയ ചിലവൊന്നുമില്ല. പിന്നെ ഇതിപ്പോൾ ഫുൾ ബ്രേസിങ് നമ്മൾ ഒറ്റ ദിവസം കൊണ്ടല്ല ഒട്ടിക്കുന്നത്, ഒരു 1 വീക്കിന് മേളിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. കാര്യം ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ. പക്ഷേ നമുക്ക് രാത്രിയിലൊരു 2-3 hours മാത്രമേ ഇത് ചെയ്യാൻ സമയം കിട്ടുന്നുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ഓരോ ദിവസവും കുറച്ച് ചെയ്യുന്ന വീഡിയോ കുറച്ചായിട്ടാണ് നമ്മൾ ഇതിൽ വീഡിയോ എടുത്ത് നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സൗണ്ട് ക്വാളിറ്റി ഇത്തിരി മോശമായിരിക്കാം ആ സമയത്തല്ല, ഇതിന് ശേഷം പിന്നീട് ഒരു സമയത്താണ് ഓഡിയോ സെപ്പറേറ്റ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ സൗണ്ട് ക്വാളിറ്റിയിൽ പ്രശ്നമുണ്ടാവാം, അത് എല്ലാവരും ക്ഷമിക്കുക. ഇതിപ്പോൾ ഓൾമോസ്റ്റ് മെയിൻ ബ്രേസിങ്സ് എല്ലാം നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനിയും ഇതാണ് നമ്മുടെ ഫിഷ് റൂം എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഒരു ടാങ്കുകളെല്ലാം ഇരിക്കുന്ന നമ്മുടെ വീടിൻ്റെ മുകളിലെ ജസ്റ്റ് ഒരു സ്പേസാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചേ ഉള്ളൂ. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ അകത്തെ വീഡിയോസ് മാത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്താണ് രാത്രിയിൽ. ഇപ്പോൾ കാണുന്ന ആ 2 ടാങ്കാണ് നമുക്ക് ഇതിൻ്റെ കൂടെ വാങ്ങിയത്. ആ ഒരു ടാങ്ക് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ബ്രേസിങ് എല്ലാം കഴിഞ്ഞു. ടോപ്പ് ബ്രേസിങ് ആ ബ്ലാക്ക് പീസ് നമ്മൾ ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ വാട്ടർ ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടാങ്ക് ഫുള്ള് വെള്ളം നിറച്ച് ലീക്ക് വല്ലതും ഉണ്ടോ, ബ്രേക്ക് ആവുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുകയാണ്. ഇതിന് മുമ്പത്തെ ടാങ്ക് നമ്മൾ ഫുൾ വെള്ളം നിറച്ചപ്പോഴത്തേന് ബ്രേക്കായി. അതുകൊണ്ടാണ് നമ്മൾ ആ ടാങ്ക് മാറ്റി പുതിയ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോൾ നമ്മൾ ഫുൾ വെള്ളം ഇതിൽ നിറച്ചു. ഒരു ദിവസം ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ ഇങ്ങനെ വെക്കുന്നുണ്ട്. അതിന് ശേഷം ബാക്കി വീഡിയോ എടുക്കും. അപ്പോൾ നമ്മുടെ വാട്ടർ ടെസ്റ്റിങ് കഴിഞ്ഞു. ടാങ്ക് ഓക്കെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ടാങ്ക് താഴേക്ക് കൊണ്ടുപോകണം. അത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അതിന് മുമ്പേ നമുക്ക് താഴത്തെ ടാങ്ക് മുകളിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിന് നമ്മൾ താഴത്തെ ടാങ്കിലെ വെള്ളം കംപ്ലീറ്റ് താഴേക്ക് ബക്കറ്റിനകത്തെടുത്ത് തിരിച്ച് മുകളിൽ കൊണ്ടുപോയി വെക്കും. എന്നിട്ട് ഒരു ബക്കറ്റ് വെള്ളം ഈ സെയിം ടാങ്കിലെ വെള്ളം തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ടാങ്കിലെ വെള്ളം നല്ല ക്ലാരിറ്റി ആയിട്ട് തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ ഫിഷിനും കുഴപ്പം വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത വെള്ളം തന്നെ കുറച്ചുണ്ടാവണം. ബാക്കി പിന്നെ നമ്മൾ അല്ലാത്ത കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്താൽ നല്ലതാണ്. പെട്ടെന്നൊരു ടെമ്പറേച്ചർ ചേഞ്ചും വാട്ടറിൻ്റെ pH ലെവലൊന്നും മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമ്മുടെ ആലപ്പുഴയിലെ വെള്ളം ഏകദേശം നമ്മുടെ ഈ ഏരിയയിലൊന്നും pHൻ്റെ വേരിയേഷൻ വരുന്നില്ല. പിന്നെ ടെമ്പറേച്ചർ വേരിയേഷനേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ടാങ്ക് ഇവിടുന്ന് മാറ്റി. അതിന് ശേഷം അതിൻ്റെ തെർമോക്കോൾ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം മാറ്റി നമ്മൾ പുതിയ തെർമോക്കോൾ അവിടെ മേടിച്ചു. ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഷേപ്പിൽ നമ്മൾ ആക്കാൻ പോവാണ്. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ഷേപ്പിൽ ആക്കിയിരിക്കുകയാണ്. അതായത് ടാങ്കിൻ്റെ സൈസിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അത് എല്ലാം സെറ്റാക്കി നമ്മുടെ അപ്പുറത്ത് ഒരു ചെറിയ ടാങ്ക് ഇരിപ്പുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ ഈ ടാങ്കും വെക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മുകളിൽ പോയി ആ ടാങ്ക് എടുത്തുകൊണ്ട് വരണം. അതിന് വീഡിയോ എടുക്കാൻ ഒറ്റയ്ക്ക് പറ്റത്തില്ല. അപ്പം നമ്മൾ ഹെൽപ്പറായിട്ട് നമ്മുടെ ചേട്ടൻ്റെ മൂത്ത മോളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവളിപ്പോൾ എത്തും. അപ്പോൾ അവളുമായിട്ട് നമ്മൾ ബാക്കി വീഡിയോ ഉടനെ തന്നെ കണ്ടിന്യൂ ആവുന്നതാണ്. പിന്നെ എല്ലാവരും പുതിയ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇതാണ് നമ്മുടെ ചെറിയ ടാങ്ക്. തൽക്കാലം അതിലേക്കാണ് നമ്മളിപ്പോൾ ഇതിലുണ്ടായിരുന്ന ഫിഷിനെ മാറ്റിയിട്ടിരിക്കുന്നത്. ഇതിന് ചെറിയ ഫിഷ് ആയതുകൊണ്ട് നമ്മൾ മുകളിലേക്ക് ഇടുന്നില്ല. കാര്യം പകൽ സമയത്ത് നല്ല ചൂടായതുകൊണ്ട് ചിലപ്പോൾ ടെമ്പറേച്ചർ വേരിയേഷൻ വന്നാൽ പെട്ടെന്ന് ഇവർ അഫക്റ്റ് ചെയ്യും. അത് കാരണം നമ്മൾ ഈ ഫിഷുകളെ രണ്ടിനെ താഴെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ മേളിൽ നമ്മൾക്ക് വെള്ളം നമ്മൾ ഒരു ബക്കറ്റ് വെള്ളം തിരിച്ച് ടാങ്കിനകത്തേക്ക് തന്നെ വെക്കുകയാണ്. ടാങ്കും അവിടെ ഓൾറെഡി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഫിൽട്രേഷൻ നമ്മൾ നേരത്തെ ഉള്ള ഫിൽറ്റർ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം കംപ്ലീറ്റ് ബക്കറ്റിൽ നിറഞ്ഞതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളം ടാങ്കിൽ നിന്ന് നമ്മൾ മുകളിലത്തെ വാട്ടർ ടാങ്കിൽ നിന്നാണ് നമ്മൾ ബാക്കിയുള്ള വെള്ളം കളക്ട് ചെയ്ത് ഒഴിക്കാനായിട്ട് റെഡിയാകുന്നത്. അത് നിറഞ്ഞതിന് ശേഷം നമ്മൾ ടാങ്ക്, നമ്മുടെ നീളമുള്ള ടാങ്ക്, അതായത് 3 ഫീറ്റ് ടാങ്ക് നമ്മൾ താഴേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. അത് നമ്മുടെ പാർവതി ആണ് വീഡിയോ എടുക്കുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ടാങ്കിന്, നമ്മൾ വിചാരിക്കുന്നതല്ല. പക്ഷേ ബ്രേസിങ് കയറുന്നതിന് മുമ്പ് നല്ലപോലെ വെയിറ്റ് കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. എങ്കിൽ നമ്മൾ അത് താഴെ എത്തിച്ചു. ഒരു ടാസ്ക്കായിരുന്നു, ഇങ്ങനെ തട്ടാതാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ടാങ്കിൽ നല്ലപോലെ ടാൻസ് ഉണ്ട്. അതായത് അക്വേറിയം ഷോപ്പിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു ഹാഫ് അല്ല, ഒരു ബോട്ടത്തിനടുത്ത് അല്ല ടോപ്പിനടുത്ത് വരെ വെള്ളം നിറയ്ക്കാറുള്ളൂ. അപ്പോൾ അത് കാരണം നല്ലപോലെ ടാൻ ഉണ്ടാവും ഗ്ലാസ്സിൽ. ആ ടാൻസ് റിമൂവ് ചെയ്യണം നമുക്ക്. അതാണ് അടുത്ത ഒരു പരിപാടി. അതെന്ന് പറയുന്നത് ഇത്തിരി പാടാണ്. അത്യാവശ്യം ചെറിയ ഒരു വെള്ളം നനവോട് കൂടി ബ്ലേഡ് വെച്ചിട്ട് നമുക്ക് സ്ക്രാച്ച് ചെയ്ത് മാത്രമേ ടാൻ റിമൂവ് ചെയ്യാൻ പറ്റൂ. പിന്നെ അല്ലാതെ നമുക്ക് അതിനുള്ള ലിക്വിഡുണ്ട്, ഗ്ലാസ് ക്ലീനർ വെച്ച് നമുക്ക് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ ഇനി നമുക്ക് അതിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമുക്ക് ബാക്കി ശകലം തെർമോക്കോളുണ്ട്, അത് കട്ട് ചെയ്ത് നമുക്ക് കളയുക. അതിന് ശേഷം നമുക്ക് ടാൻ റിമൂവ് ചെയ്യണം. നമ്മൾ കൂടുതലും നമ്മുടെ ഷേവിങ്ങിന് യൂസ് ചെയ്യുന്ന ബ്ലേഡാണ്. നമ്മൾ സിലിക്കോൺ കട്ട് ചെയ്യാനായാലും മോസ്റ്റ്ലി എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നൈഫ് നമുക്ക് മേടിക്കാൻ കിട്ടും, ഒരു 100 രൂപ അടുത്തേ വരത്തുള്ളൂ. നൈഫിൻ്റെ ബ്ലേഡും സെപ്പറേറ്റ് കിട്ടും, ഒരു 30 രൂപ അടുത്ത് വരുമായിരിക്കും. ഒരു 10 ബ്ലേഡ് നമുക്ക് കിട്ടും. ആ ബ്ലേഡ് കുറച്ച് നല്ലപോലെ നമുക്ക് ഈ അക്വേറിയത്തിലെ ഗ്ലാസ് കട്ട് ചെയ്യാനൊക്കെ നമുക്ക് യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മുടെ
ഫസ്റ്റ് നമ്മൾ ടാൻ റിമൂവ് ചെയ്യുന്നതിന് മുമ്പേ നമ്മുടെ ബാലൻസ് ഉള്ള സിലിക്കോണെല്ലാം റിമൂവ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ടാനാണ്, നമ്മളിപ്പോൾ ഗ്ലാസ്സിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം നല്ലപോലെ ഷെയ്ഡ് ടാൻ്റെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇത് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഷേവിങ് ബ്ലേഡും മറ്റേ നമ്മുടെ നൈഫിൻ്റെ ബ്ലേഡും രണ്ടും വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അത് നമ്മൾ ഗ്ലാസ്സിൽ സ്ക്രാച്ച് വീഴാതെ ഒരു സ്ട്രെയിറ്റായിട്ട് പിടിച്ചിട്ട് വേണം നമ്മൾ നല്ലപോലെ സ്ക്രാച്ച് ചെയ്തെടുക്കാൻ. കുറച്ച് വെള്ളം കൂടെ നമ്മൾ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഈസിയാണ്. അതിനുശേഷം പെട്ടെന്ന് ഡ്രൈ ആകുമ്പോൾ ഇളകി വരും. പക്ഷെ അല്ലാതെ നമ്മൾ വെള്ളം തേക്കാതെ നമ്മൾ ഉരച്ച് കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് കിട്ടാൻ ഇത്തിരി പാടാണ്. ഈ 4 സൈഡിലെയും ടാൻസ് നമ്മൾ കളഞ്ഞു വരുമ്പോൾ നല്ലപോലെ സമയം എടുക്കുന്നതാണ്. ടാങ്കിൻ്റെ 4 സൈഡ് നമ്മൾ കളയുന്നില്ല, ബോട്ടം ചെയ്യുന്നില്ല, ലെഫ്റ്റ് റൈറ്റ് ഫ്രണ്ട് ഇത് ഇത്രയാണ് നമ്മൾ ടാൻ കളയുന്നത്. ടാൻ കളഞ്ഞ് ക്ലീൻ ചെയ്ത് നമ്മൾ ടാങ്ക് 2 ദിവസത്തേക്ക് വെക്കും. അതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കി സാൻഡിട്ട് നമ്മൾ വെള്ളം നിറയ്ക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നെക്സ്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഏത് ഫിഷിനെയാണ് ഇടാൻ, അതായത് ഒന്നെങ്കിൽ ഒരു പ്ലാന്റ് ടാങ്ക് ആക്കണമെന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സെക്യുലേറ്റ് ടാങ്കാണ്. ഇതിലേതാണെന്നുള്ളത് നമ്മളിതുവരെ കൺഫേം ചെയ്തിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. സാൻഡ് ആഡ് ചെയ്യുന്നതും ബാക്കി പ്ലാന്റ് ടാങ്കാണോ എന്ന് നമ്മൾ ആലോചിച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരെ ബൈ.